നമസ്കാരം. കേരള സർക്കാരിനെ അട്ടിമറിക്കാൻ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിക്കുന്നെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിന് മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ജയശ്രീനാം എല്ലായിടത്തും ജനം ഏറ്റെടുക്കുന്നുവെന്നും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ നയത്തിന്റെ ഭാവി എന്തെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം കാണാമെന്നും അമിത് ഷാ പറയുന്നു. തൃപ്പുണിത്തുറയിൽ നടക്കുന്ന റോഡ് ഷോയ്ക്കിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ഒരു കുറ്റകൃത്യം നടന്നാൽ യു എൻ ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് പിണറായി പറയുന്നത്. ഇവിടെ കുറ്റകൃത്യം നടന്നാൽ അന്വേഷിക്കുക രാജ്യത്തെ ഏജൻസികളാകും. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി ജനങ്ങളോട് മറുപടി പറയണമെന്നും പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പങ്കുണ്ടായിരുന്നില്ലേ എന്നും അമിത് ഷാ ചോദിച്ചു. സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു എന്നും പിണറായി വ്യക്തമാക്കണം. അയാളെ നിയമിച്ചത് ആരെന്നും വ്യക്തമാക്കണം. കേരളത്തിൽ തുടർഭരണം എന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണ്. ശബരിമലയും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. ബി ജെ പി മികച്ച പ്രകടനമാകും ഇത്തവണ കാഴ്ചവെക്കുകയെന്നും അമിത് ഷാ പറഞ്ഞു. ശബരിമലയിൽ അതിക്രൂരമായ വിശ്വാസികളെ നേരിട്ടുവെന്നും തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ചർച്ചയാകുമെന്നും അമിത് ഷാ പറയുന്നു. യു ഡി എഫ് ഭരണകാലത്ത് സോളാർ വിവാദമായിരുന്നത് ഇപ്പോൾ സ്വർണ്ണക്കടത്തിലെത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൊവ്വാഴ്ച രാത്രിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അമിത് ഷാ കൊച്ചിയിലെത്തിയത്. ഇന്ന് രാവിലെ ഹെലികോപ്റ്ററിൽ തൃപ്പുണിത്തുറയിൽ എത്തിയ ശേഷം പത്രിക സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്ന് പൂർണ്ണത്രയീശ ക്ഷേത്ര ജംഗ്ഷനിലേക്ക് റോഡ് ഷോ ആരംഭിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൃപ്പുണിത്തുറ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് അമിത് ഷാ എത്തിയത്. ആയിരങ്ങളാണ് അമിത് ഷായുടെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. കിഴക്കേക്കോട്ടെ സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്നും പൂർണ്ണത്രയീ ക്ഷേത്രത്തിന് സമീപം വരെ സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണനൊപ്പം റോഡ് ഷോയിലും കേന്ദ്രമന്ത്രി പങ്കെടുത്തു. തെയ്യം, വനിതകളുടെ ശിങ്കാരിമേള, കാവടി, പഞ്ചവാദ്യം, കാവടി തുടങ്ങിയ വിവിധ വാദ്യഘോഷവും പുഷ്പവൃഷ്ടിയുമായാണ് പൂർണ്ണവേദാപുരി അമിത് ഷായ്ക്ക് സ്വാഗതം അരുളിയത്. അമിത് ഷായുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ദ്രുതകർമ്മസേനയും സംസ്ഥാന പോലീസ് പ്രദേശത്ത് കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. റോഡ് ഷോയ്ക്ക് ശേഷം കാഞ്ഞിരപ്പള്ളിയിലേക്ക് തിരിക്കുന്ന അമിത് ഷാ പൊൻകുന്നം ശ്രേയസ് പബ്ലിക് സ്കൂൾ മൈതാനത്ത് പൊതുസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യും. തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ചാത്തന്നൂരിലെത്തുന്ന അദ്ദേഹം പുറ്റിങ്ങൽ ദേവീക്ഷേത്ര മൈതാനത്ത് പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. മലമ്പുഴ മണ്ഡലത്തിലെ കാഞ്ചിക്കോടാണ് അടുത്ത പരിപാടി. അമിത് ഷായ്ക്ക് പുറമെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നിരവധി ദേശീയ നേതാക്കളും എൻ ഡി എ പ്രചാരണത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ കേരളത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.